ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ടിക് ഫീവർ അഥവാ ചെള്ളുപനി. അപ്പോൾ നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടാകുന്ന പെറ്റ്സിനാണ് ഈ ചെള്ളുപനി കൂടുതലായും കണ്ടുവരുന്നത്. ഞങ്ങളുടെ വീട്ടിലെ ടൈഗു എന്ന് പറഞ്ഞ നായയ്ക്ക് ചെള്ളുപനിയായിരുന്നു. അപ്പോൾ ഒട്ടും ഭക്ഷണം കഴിക്കില്ല. അതാണ് ഫസ്റ്റ് അവ സിംറ്റം കാണിച്ചത്. വെള്ളം ഇങ്ങനെ കൊടുത്തിരുന്നു വെച്ചാൽ ഒരു കുപ്പിയിൽ വെള്ളം നിറച്ചിട്ട് അതിൻ്റെ മൂടിക്ക് ഒരു ഹോളിടും. എന്നിട്ട് അത് പീച്ചിട്ടാണ് അവൻ്റെ വായിലേക്ക് ഡയറക്റ്റായിട്ട് വെള്ളം കൊടുത്തിരുന്നത്. അങ്ങനെ പോലും അവൻ നിന്നിട്ട് വെള്ളം കുടിക്കുകയൊന്നും ചെയ്തിരുന്നില്ല. പിന്നെ അതെന്തെങ്കിലും കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒമിറ്റ് ചെയ്യും. പിന്നെ ഡയറിയ ഉണ്ടായിരുന്നു, വയറിളകിയിട്ടാണ് പോവുമായിരുന്നത്. ഇതൊക്കെയാണ് അവൻ ലക്ഷണങ്ങൾ കാണിച്ചിട്ടുണ്ടായിരുന്നത്. ടൈഗുവിന് എപ്പോഴും ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടേയിരിക്കും, ഇങ്ങനെ മാന്തിക്കൊണ്ടേയിരിക്കും. അവർക്കൊരു ഇറിറ്റേഷൻ ഉണ്ടാവില്ല ഇതിങ്ങനെ കടിക്കുമ്പോൾ. അപ്പോൾ അങ്ങനെ നമ്മൾ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി. അപ്പോൾ ഡോക്ടർ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് വളരെയധികം കുറവായിരുന്നു. പിന്നെ ലിവർ ഫങ്ഷൻ്റെ ഒരു ടെസ്റ്റും ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ അതിലും ചെറിയ വേരിയേഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ കുറച്ച് മരുന്നുകളൊക്കെ തന്നു, അതെല്ലാം കൊടുക്കാൻ പറഞ്ഞു. പക്ഷേ അത് കൊടുത്തിട്ടൊന്നും അവന് വലിയ വ്യത്യാസമൊന്നും വന്നില്ല. അപ്പോൾ ഈ സംഭവം നമ്മൾ വീടിൻ്റെ അടുത്തുള്ള ഒരാളുടെ അടുത്ത് പറഞ്ഞു. അപ്പോൾ അവർ ഈ ഡോഗിനെ ട്രെയിനിങ് ചെയ്യുന്ന ആളുടെ അടുത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞത് പപ്പായയുടെ ഇല ജ്യൂസ് ആക്കിയിട്ട് കൊടുക്കാനാണ് പറഞ്ഞത്. അത് ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കൂടുമല്ലോ. അപ്പോൾ ഈ ഇതിൻ്റെ അസുഖം, പനിയും അതുപോലെ തന്നെ ഈ ചെള്ളും ഒക്കെ മാറുമെന്നാണ് പറഞ്ഞത്. അവർക്കത് അനുഭവം ഉണ്ട്. അവർ 5 ദിവസം കൊണ്ടാണ് അവർക്കത് മാറിയതെന്ന് പറഞ്ഞു. ഇപ്പോൾ ലാസ്റ്റ് സ്റ്റേജിലെത്തിയൊരു നായക്കുട്ടിയാണെങ്കിൽ ചിലപ്പോൾ ഇത് കൊടുത്താൽ രക്ഷപ്പെടണമെന്നില്ല. തുടക്കം തന്നെ നമ്മളിത് കൊടുക്കണം. ഈ ചെള്ളിനെ കണ്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മളിത് ചെയ്യുക, പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കൂട്ടുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാനുള്ളത്. ലാസ്റ്റ് സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ഇവരെ ആകെ ശോഷിച്ച് ഒന്നും കഴിക്കാണ്ടേ ആകെ ശോഷിച്ച അവസ്ഥയിലെത്തിയിരിക്കും. ഈ പെറ്റ്സിൻ്റെ മേത്തിരിക്കുന്ന ചെള്ള് ആ ബ്ലഡും വലിച്ചു കുടിക്കും. അപ്പോൾ ഇവർക്ക് തീരെ വയ്യാത്ത അവസ്ഥയിലേക്ക് വരും. അപ്പോൾ നമ്മൾ 1-2 ചെള്ളിനെ കണ്ട ഉടനെ തന്നെ നമ്മൾ പപ്പായയുടെ ഈ ജ്യൂസ് കൊടുത്തു തുടങ്ങുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് ലഭിക്കും. അപ്പോൾ നിങ്ങൾക്കൊക്കെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കണം. അപ്പോൾ പെറ്റ്സ് ഉള്ള ആളുകൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ട ഒരു നല്ലൊരു ഒറ്റമൂലിയാണ് ഈ പപ്പായയുടെ ലീഫ്. അതുപോലെ തന്നെ നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് വളരെയധികം ആവശ്യമുള്ളൊരു സമയമാണ്. അപ്പോൾ വാച്ച് ടൈം കൂട്ടാൻ വേണ്ടി നിങ്ങളൊക്കെ സഹായിക്കുക. നമ്മുടെ ചാനൽ 1K സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ പെറ്റ്സ് ഉണ്ടെങ്കിൽ ഈ അറിവ് തീർച്ചയായിട്ടും അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ, ടേക്ക് കെയർ.